ഇത്തവണ കാലിക്കറ്റിലുള്ള നീറ്റ സ്കൂൾ ഓഫ് ഏവിയേഷൻ വിസിറ്റ് ചെയ്തതിൻ്റെ മെയിൻ റീസൺ തന്നെ അവിടെ ഇപ്പോൾ ജോയിൻ ചെയ്ത ന്യൂ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിനെ ഒന്ന് മീറ്റ് ചെയ്യാനായിരുന്നു. ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ 2 ആഴ്ച ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ യൂണിഫോംസ് ഒന്നും കിട്ടിയിട്ടില്ല. ബട്ട് ഐ ഗോട്ട് ടു നോ എ വെരി ഗുഡ് ഫീഡ്ബാക്ക് ഫ്രം ഓൾ ദി സ്റ്റുഡൻസ് ദാറ്റ് ക്ലാസ് എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ഫൺ ഇൻട്രാക്റ്റീവ് സെഷനൊക്കെ കഴിഞ്ഞു. എല്ലാവരെയും കണ്ടതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഓൾസോ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളൊരു ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യുമ്പോൾ അയാട്ട ഓതറൈസ്ഡ് ആണോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം ഗ്ലോബലിയുള്ള എയർലൈൻസ് ആൻഡ് എയർപോർട്ട് ഓപ്പറേഷൻസിന് വളരെ ഇമ്പോർട്ടന്റ് അസോസിയേഷൻ ആണ് അയാട്ട. അതായത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എയർലൈൻസിൽ പ്ലേസ്മെന്റ് കിട്ടിയില്ലെങ്കിൽ പോലും അയാട്ട സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ വേറെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അയാട്ട കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും അയാട്ട ഓതറൈസ്ഡ് ആവണമെന്നില്ല. സോ ചൂസ് യുവർ കോളേജ് വൈസ്ലി. ഈ കാര്യത്തിൽ വെൻ ഇറ്റ് കംസ് ടു നീറ്റ സ്കൂൾ ഓഫ് ഏവിയേഷൻ ഞാൻ ഭയങ്കര കോൺഫിഡന്റ് ആണ്. ഓൾസോ അഡ്മിഷനും ഓപ്പൺ ആണ്.